फ्रेंड्स वेलकम टू अमेज़ लर्निंग विंडो इन वीडियो निर्णय यूसफुल वीडियो ई वीडियो वार्ता विनिमय वाली विभाग के प्रधानपेट इत चौदे उल्पति पी एस एक्साम नाम पल आल्क लिस्ट वाले एलुपा पक्षे रैंक लिस्ट और अूरो नूरों के रैंकि मिले ना रैंकिले वाले प्रयासक तीर्च मेकिंग क्वस्ट्यंस अलग वाले सेलक्टीव क्वस्ट्यंस नो पढ़ा एल आंसर पेट प्रीवियस इयर क्वस्ट्यंसू अब मत करंट अफेयर्स चौदह और पक्ष नमुक आंसर पटी चल प्रधानपेट मेकिंग चौदह अब अवे तेरे नाम पढ़ा अतर और वीडियो आडियो चौदह वे का नोक द फस्ट अंबासीडर ऑफ ए स्टेट पोस्टल स्टैंप द फस्ट अंबासीडर ऑफ ए स्टेट पोस्टल स्टैंप लोक आदे तपाल स्टैंप पेनी ब्लैक इंडिये आदमी तपाल संप्रदाय आरंभ अलाउद्दीन खिलजी ई चौदह प्राधान्य नालो अंजो तवण और एक्साम पी एस एक्साम एल्ड मनस चौदह प्राधान्य इंडिये आदमी तपाल संप्रदाय आरंभ अलाउद्दीन खिलजी केरल आद्य तपाल ऑफीस स्थापित एवड आलपुन आयर एणती आलपुरी लोक तपाल दिन ऑक्टोबर लोक तपाल दिन ऑक्टोबर देशीय तपाल दिन ऑक्टोबर पतिन अब इतम ओर्ति वाले रिलेटीवे ओर्ति ऑक्टोबर ऑक्टोबर पतिन ऑक्टोबर लोक तपाल दिन ऑक्टोबर पति देशीय तपाल दिन तपाल स्टाप प्रत्यक्ष आद्य इंडियन वनिता आरू मीराभाई तपाल स्टाप प्रत्यक्ष आद्य केरलीय वनिता अलफोनसम अब नमक इंडियन वन केरल वन प्रत्येक ओर्क अलग विक्टोरिया राज्ञी तपाल स्टाप प्रत्यक्ष आदि वन विक्टोरिया राज्ञी आज तपाल स्टाप प्रत्यक्ष आद्य इंडियन वनिता मीराभाई केरलीय वनिता अलफोनसम इंडिये पिनकोड संप्रदाय ऐर्पय वर्ष आयर तोल ऑगस्ट पद अल पिनकोड तपाल संप्रदाय ऐटों प्राधान्यम चुनाव क्यों पिनकोड अब इंडिये पिनकोड संप्रदाय ऐर्पय वर्ष वाले प्राधान्य अर्क आयर तोल ऑगस्ट पद पता चौदह स्वतंत्र इंटे स्टाप प्रत्यक्ष आद्य इंतकार अदरण महात्मा गांधी अल महात्मा गांधी स्वतंत्र इंटे स्टाप प्रत्यक्ष आद्य इंतकार तपाल स्टाप प्रत्यक्ष आद्य इंतन चक्रवर्ती इन चौदह नमुक तीर्च कंफ्यूशन अल अशोक चक्रवर्ती कीर्च संशय अब नाम ओर्क चंद्रगुप्त मौर्य चंद्रगुप्त मौर्य तपाल स्टाप प्रत्यक्ष आद्य इंतन चक्रवर्ती तपाल स्टापिलू आदरिक आद्य चित्रकार इंडिये आदरिक ऐटों कूड़ल और प्राधान्यम अर्क चित्रकार आरान नंदालाल बोस आे नंदालाल बोस आमेंट कॉन्स्टिट्यूशन कवर पेजि चित्र कईक्यम नंदालाल बोस तपाल स्टापिलू आदरिक आद्य चित्रकार नंदालाल बोस अद मत चिंत्रू पेर कूड़ी नाम ओर्ति ऐसी नंदालाल बोस तपाल स्टापिलू आदरिक आद्य चित्रकार പതിമൂന്നാമത്തെ ചോദ്യം പോസ്റ്റ് കാർഡുകളിൽ പോസ്റ്റ് കാർഡുകളെ കുറിച്ചുള്ള പഠനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് ഡെൽറ്റിയോളജി എന്നാണ് അറിയപ്പെടുന്നത് ഡെൽറ്റിയോളജി എന്ന് അറിയപ്പെടുന്നത് പോസ്റ്റ് കാർഡുകളെ കുറിച്ചുള്ള പഠനമാണ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്നത് എവിടെയാണ് നാസിക്കിലാണ് നാസിക്കിലാണ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആദ്യമായി പോക്കറ്റ് വീറ്റോ പ്രയോഗിച്ചത് ഏത് ബില്ലിലാണ് വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇത് പോസ്റ്റ് ഓഫീസ് ഭേദഗതി ബില്ലിലാണ് ഇന്ത്യൻ പ്രസിഡന്റ് ആദ്യമായി പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചത് 1986 ലായിരുന്നു കേട്ടോ 16-ാമത്തെ ചോദ്യം തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ചിത്രകാരൻ അത് നമുക്ക് കണ്ണും പൊട്ടി തന്നെ ഉത്തരം എഴുതാം അല്ലേ രാജാ രവിവർമ്മയായിരുന്നു തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ നോബെൽ സമ്മാന ജേതാവ് രവീന്ദ്രനാഥ ടാഗോർ ആണ് അതിൽ നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു അപ്പോൾ തപാൽ സമ്പ്രദായം ആരംഭിച്ച ആദ്യ നാട്ടുരാജ്യം തന്നെ തിരുവിതാംകൂർ ആയിരുന്നു
അപ്പോൾ ആദ്യ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളായിരുന്നു. സ്വാതി തിരുനാൾ ചക്രവർത്തിയാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരുവാണ്. മറ്റൊരു രാജ്യത്തിൻ്റെ കൂടെ തപാൽ സ്റ്റാമ്പിൽ അദ്ദേഹം വന്നിട്ടുണ്ട്, അത് ശ്രീലങ്കയാണ്. 2013 സുപ്രീം കോടതിക്ക് മാത്രമായിട്ട് നിലവിൽ വന്നൊരു പിൻകോഡുണ്ട്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. 110201 അല്ലെങ്കിൽ 110, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർക്കാം, 110201. ഓക്കെ, 110201 അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഓർക്കുക. ഏതെങ്കിലും രീതിയിൽ ഒരു കോഡ് ഉപയോഗിച്ചൊക്കെ ഓർത്തിരിക്കുക. 110201 സുപ്രീം കോടതിയുടെ പിൻകോഡ്. ഇന്ത്യയിലെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ദാൽ തടാകം. ശ്രീനഗറിലെ ദാൽ തടാകത്തിലാണ് ഇന്ത്യയിലെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. 22-ാമത്തെ വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, കേരള പോസ്റ്റൽ സർക്കിൾ സ്ഥാപിതമായ വർഷം? 1961. കേരള പോസ്റ്റൽ സർക്കിൾ സ്ഥാപിതമായ വർഷം 1961. ഹോബികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഫിലാറ്റലിയാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണിത്. സ്റ്റാമ്പ് ശേഖരണമാണ് ഫിലാറ്റലി എന്നറിയപ്പെടുന്നത്. ഈ സ്റ്റാമ്പ് ശേഖരണം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് തന്നെ ഹോബികളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. എനിക്കൊന്ന് ചെറുപ്പത്തിലൊക്കെ കുട്ടികൾ മുതൽ, അല്ലെങ്കിൽ ഒരു പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും ചെയ്യുന്നൊരു ഹോബിയാണ് ഫിലാറ്റലി. ദി പോസ്റ്റ് ഓഫീസ് എന്ന കൃതി ആരുടേതാണ്? അതായത് ഇപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസുകളുമായിട്ട്, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ട് കുറേ ബുക്ക്സ് എഴുതിയിട്ടുണ്ട്. അതിൽ അമൃത പ്രേതത്തിൻ്റെയും ശോഭാഡയുടെയും ഒക്കെ ബുക്കുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുക്കാണ് ദ പോസ്റ്റ് ഓഫീസ്. ദ പോസ്റ്റ് ഓഫീസ് എന്ന കൃതി രവീന്ദ്രനാഥ ടാഗോറിൻ്റെതാണ്. 25-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ തപാൽ ഓഫീസ് ഉള്ള ജില്ല? തൃശ്ശൂർ. തൃശ്ശൂരിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ഏറ്റവും കൂടുതൽ താലൂക്കുള്ള ജില്ലകളിൽ ഒരു ജില്ലയാണ് തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ലയാണ് തൃശ്ശൂർ. 16 ബ്ലോക്ക് പഞ്ചായത്തുകളാണ് തൃശ്ശൂർ. അപ്പോൾ തൃശ്ശൂരിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ തപാൽ ഓഫീസ് ഉള്ളത്. അതുകൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഈ 25 ചോദ്യങ്ങൾ വളരെ നിർണായകമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അറിയാം. ഇനിയും ഈ വാർത്താവിനിമയത്തിൻ്റെ ഭാഗത്തു നിന്നും, ഇപ്പോൾ ഒരു തപാലിൻ്റെ ഭാഗം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും മറ്റു ഭാഗങ്ങൾ കൂടി വരാനുണ്ട്. തപാലിൽ നിന്നും ഇനിയും കുറച്ച് ചോദ്യങ്ങൾ കൂടിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും ലൈക്കും ചെയ്യണം. താങ്ക് യു ഓൾ.